ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഈ വിഭൂതി യോഗം എന്നുള്ള ധന്യമായിട്ടുള്ള അധ്യായം ഇന്നലെ കണ്ടു. അപ്പോ ആ അധ്യായത്തിൽ നിന്ന് എന്തൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കിയത്? പറയൂ. 10ാം അധ്യായം വിഭൂതി യോഗം. എന്തൊക്കെയാ മനസ്സിലായത് അതിന്? ഭഗവാന്റെ ശക്തി വിശേഷം മനസ്സിലാക്കി. ഭഗവാന്റെ ഒരു ചെറിയ അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്, അല്ലേ? അങ്ങനെയുള്ള ആ അതീവ രഹസ്യമായിട്ടുള്ള ആ ജ്ഞാനമാണ് പറഞ്ഞു തന്നത്, ഭഗവാനെ കുറിച്ചുള്ള സത്യം. ദേവന്മാർക്കോ മഹർഷിമാർക്കോ പോലും എന്നെ അറിയാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഭഗവത്ഗീതയുടെ സത്ത് എന്ന് പറയുന്ന ആ ചതുശ്ലോകി ഗീത നമ്മൾ കണ്ടു. എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണ്. എന്റെ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ആനന്ദിക്കുന്നു, അല്ലെ? തുഷ്യന്തിച രമന്തിച എന്നാ. ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ നമുക്ക് നൽകുകയാണ് ചെയ്യുന്നത്. പിന്നെ ഹൃദയത്തിലെ ജ്ഞാനദീപം തെളിയിച്ചിട്ട് നമ്മുടെ അജ്ഞാനമൊക്കെ അകറ്റും. അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ അംഗീകരിച്ചത് എന്നും ഭഗവാന്റെ വിഭൂതികളൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ മനുഷ്യ ജന്മത്തിന്റെ പൂർണ്ണത അതാണ്. ധർമ്മം എന്താണ്, പൂർണ്ണത എന്താണ് എന്നൊക്കെ തിരിച്ചറിഞ്ഞ് ഭഗവത് പ്രാപ്തിക്കായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലെ? അർജുനൻ പറയുന്നത് എന്താണ്? പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാതിദേവമജം വിഭും. അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമമാണ്, പവിത്രമായതാണ്, നിരപേക്ഷ തത്വമാണ്, അഭൗതികമാണ്, ശാശ്വതനാണ്, അല്ലേ? എത്ര വർണ്ണിച്ചിട്ടും ഭഗവാന്റെ ആ മഹത്വം, അല്ലെ? ശ്രേഷ്ഠതമമായിട്ടുള്ള ആ അവസ്ഥ, സ്റ്റാറ്റസ് അർജുനന് വർണ്ണിച്ച് മതിയാവുന്നില്ല. അപ്പൊ അത്രയൊക്കെ നമ്മള് കഴിഞ്ഞ അധ്യായത്തില് മനസ്സിലാക്കി. ഇത് വിശ്വരൂപ ദർശന യോഗം എന്നുള്ള 11ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോ ഈ വിശ്വം തന്നെ ആയിരിക്കണ ആ പരമാത്മാവിനെ കാണാനുള്ള അർജുനന്റെ ആഗ്രഹത്തിന് കുറച്ചു സമയത്തേക്ക് ഭഗവാൻ സാധിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് വിശ്വരൂപ ദർശന യോഗം എന്ന് ഈ അധ്യായത്തിന് പേര് വന്നത്. ഈ പ്രപഞ്ചം മുഴുവനും ആ പരമാത്മാവ് തന്നെ ആണ്, അല്ലെ, നിറഞ്ഞു നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്ന ആ വാക്കുകളൊക്കെ സത്യമാക്കണം. അതൊക്കെ അനുഭവിച്ചറിയുന്നതിന് ഒരു സാധകന് സാധിക്കണം. അപ്പൊ താൻ എന്ന വ്യക്തിബോധം അപ്പോഴാണ് ഇല്ലാണ്ടാവുക. എല്ലാം ഭഗവാനെ ഇങ്ങനെ അനുഭവിച്ചറിയാൻ, എല്ലാത്തിലും നമ്മൾ ഭഗവാനെ കാണുകയാണ്, അനുഭവിച്ചറിയാണ്. അങ്ങനെ അതൊരു യോഗമായിട്ട് മാറുകയാണ്. ഈ അധ്യായം ശ്രദ്ധയോടെ കേൾക്കുന്ന ഓരോ സാധകനും ഉള്ളിലുണ്ടാവുന്ന അനുഭവം അതാണ് ഇവിടെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ അർജുനൻ പറയുന്നത്.
അപ്പൊ ഭഗവാന്റെ പരമ തേജസ് ഒന്ന് നേരിൽ കാണിക്കാമോ എന്ന് വിനയത്തോടെ ആവശ്യപ്പെട്ടു അർജുനൻ. ഭഗവാൻ ശരി എന്ന് പറഞ്ഞ് ദിവ്യ ദർശനം അരുളുന്നതാണ്. തന്റെ സർവേശ്വരത്വം അത് അസന്നിഗ്ധമായിട്ട് ഇവിടെ സ്ഥാപിക്കപ്പെടുന്നുണ്ട്. പിന്നീടോ തന്റെ സർവാംഗ സുന്ദരമായിട്ടുള്ള മൂലരൂപം അത് മനുഷ്യ രൂപത്തില് ഉള്ള ദ്വിഭുജ 2 ഭുജങ്ങളിലുള്ള രൂപം കാണിക്കും. പിന്നെ പരിശുദ്ധ ഭക്തന് മാത്രമാണ് ഈ രൂപം കാണാൻ സാധിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശ്രീകൃഷ്ണൻ എത്ര ശക്തിശാലിയാണ് എന്ന് ആർക്കാണ് അറിയാത്തത്, അല്ലെ? ഒരു ഭക്തൻ ഭഗവാനിലും യാതൊരു കുറവുകളും കാണില്ല ഒരിക്കലും. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ 11-ാം അധ്യായം വിശ്വരൂപ ദർശന യോഗത്തിലെ 1-ാമത്തെ ശ്ലോകം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മ സംജ്ഞിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. പല വ്യാമോഹം ഉണ്ടായിരുന്നു അർജുനന്. ഞാൻ വധിക്കുന്നു, എന്നാലെ വധിക്കപ്പെടുന്നു എല്ലാവരും, പൂജനീയര ആയിട്ടുള്ളവരൊക്കെ എന്ന് ഉള്ള ആ വ്യാമോഹം ഒക്കെ മാറിയെന്നാണ്. അഗ്രഗണ്യനായിട്ടുള്ള അർജുനൻ ആ വിദ്യയൊക്കെ നേടിയപ്പോഴൊന്നും നേടാത്ത ഒന്ന് ഈ ആധ്യാത്മിക ജ്ഞാനത്തിലൂടെ, ആധ്യാത്മിക വിദ്യയിലൂടെ ലഭിക്കുകയാണ് അർജുനനിപ്പോ. ഭഗവാൻ തന്നെ അങ്ങനെ അനുഗ്രഹിച്ചു അതിനായിട്ട്. ആ വ്യാമോഹമൊക്കെ എനിക്കിപ്പോ തീർന്നിരിക്കുന്നു എന്ന് ഭഗവാനോട് പറയാണ്. രഹസ്യമായിട്ടുള്ള അറിവുകളാണ് ഭഗവാൻ ഇങ്ങനെ വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. രഹസ്യം എന്ന് പറഞ്ഞ ആരോടും പറയാൻ പാടില്ലാത്തത് എന്നല്ല ഇവിടെ, അതിനർഹതയുള്ളവർക്ക് മാത്രം കേൾക്കാൻ കഴിയുന്നത് എന്നാണ് രഹസ്യം എന്നുള്ള ഭഗവത്ഗീതയിലെ രഹസ്യം അതാണ്. അല്ലെങ്കിൽ പിന്നെ അത് ആരോടും പറയാൻ പാടില്ല, അല്ലെ? അപ്പൊ വാക്കുകളാൽ തന്നെ വ്യാമോഹം തീർന്നു. അപ്പോഴത് പ്രായോഗികമാക്കിയാലോ, അല്ലെ? ഇപ്പൊ അർജുനന് ഭഗവാന്റെ ഈ സന്ദേശങ്ങളൊക്കെ ഉൾക്കൊണ്ടിട്ട് തന്നെ എല്ലാ വ്യാമോഹങ്ങളും ഇവിടെ തീർന്നിരിക്കുന്നു. കൃഷ്ണൻ തന്നെയാണ് സർവകാരണങ്ങൾക്കും കാരണം എന്നും പരമാത്മരൂപേണ അദ്ദേഹം എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ടെന്നും അർജുനന് വിശ്വാസം ഉറച്ചു, അല്ലെ? ദൃഢവിശ്വാസം കൈവന്നു. അപ്പൊ എന്റെ മമതാമോഹം ഇല്ലാതായിരിക്കുന്നു, മനസ്സിപ്പോൾ സ്വസ്ഥമായിരിക്കുന്നു എന്ന് അർജുനൻ പറയാണ്. കൃഷ്ണന്റെ ദിവ്യപ്രഭാവത്തെ എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വിശ്വരൂപം കാട്ടിത്തരണമെന്ന് ഈ അധ്യായത്തിൽ അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുന്നത്. കൃഷ്ണൻ തന്നെയാണ് സർവകാരണങ്ങൾക്കും കാരണമെന്നും പരമാത്മരൂപേണ അദ്ദേഹം എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ടെന്നും അർജുനന് വിശ്വാസം ഉറച്ചു കഴിഞ്ഞു, അല്ലെ? ഇനി ഒരു സംശയത്തിന് ഇടയില്ല. എല്ലാത്തിനും കാരണം, ഉത്ഭവം എല്ലാം ആ പരമാത്മരൂപേണ എല്ലാവരുടെയും ഹൃദയ അന്തര്യാമിയായിട്ടിരിക്കുന്ന ഭഗവാനാണ്. 2-ാമത്തെ ശ്ലോകം. ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോ മയാ ത്വത്കമലപത്രാക്ഷ മഹാത്മ്യമഭിജാവ്യയം. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെക്കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ട് കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. എന്താണ് ഇതിപ്പോ? നമുക്ക് നമ്മുടെ വീട്ടുകാരെ അതല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഒക്കെ ഇഷ്ടമാണ്. അവരുടെ ഗുണഗണങ്ങള്, അവരുടെ കഴിവുകളൊക്കെ എല്ലാവരും അറിയണം എന്ന് നമ്മൾ ആഗ്രഹിക്കും, അല്ലെ? അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഭഗവാന്റെ ഗുണഗണങ്ങള് എല്ലാവരും അറിയണം എന്ന് അർജുനൻ ആഗ്രഹിച്ചു. ഒരു ബ്രഹ്മാണ്ട ശക്തി പ്രകടനം അതാണ് ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ പ്രപഞ്ച ഘടകങ്ങളുടെ ഉൽപ്പത്തി, ലയം, അതിനൊന്നും ഒരിക്കലും കോട്ടം തട്ടാത്ത അങ്ങയുടെ ആ മഹാത്മ്യത്തെ കുറിച്ച് പറഞ്ഞതിൽ നിന്ന്, അങ്ങയുടെ നിത്യമുക്തനായിട്ടുള്ള ആ സ്ഥിതി, ഇതൊക്കെ ഞാനിപ്പോ മനസ്സിലാക്കി എന്ന് അർജുനൻ പറയാണ്. വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാനിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് അർജുനൻ പറയാണ്. ഈ സമ്പൂർണ്ണ ജഗത്തിന്റെ ആവിർഭാവ തിരോഭാവങ്ങളുടെ പ്രഭവസ്ഥാനം ഭഗവാനാണ്.
എല്ലാത്തരം ആവിർഭാവ തിരോഭാവങ്ങളുടെയും ഹേതുഭൂതനെങ്കിലും അവയിൽ നിന്ന് വ്യത്യസ്തനാണെന്ന കൃഷ്ണൻ എന്ന സത്യം അർജുനൻ ഗ്രഹിച്ചു കഴിഞ്ഞു. എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നത്, എന്നാൽ ഭഗവാൻ അതിലൊന്നിലുമില്ല. അല്ലെ? ഒരു കടങ്കഥ പോലെയാണ് നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങള് ഭഗവാന്റെ അനുഗ്രഹത്താൽ അനുഭവിക്കാൻ കഴിയുമോ എന്നാണ് അർജുനൻ 3-ാമത്തെ ശ്ലോകത്തില്. ഏവമേതത് യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ. ഹേ പുരുഷോത്തമ, ഹേ പരംപൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ ആവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അങ്ങീ പറഞ്ഞത് എല്ലാം നേരിൽ കാണിച്ചു തരാൻ സാധിക്കുമെങ്കിൽ എനിക്ക് അത് ആഗ്രഹമുണ്ട് എന്ന് അർജുനൻ. ഇപ്പൊ പ്രഭുപാദ് പറയാ, ഭഗവത്ഗീതയിലുള്ളതിലുപരി ഭഗവാനെ അറിയാൻ വേറെ ഒന്നും ബാക്കിയില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? പ്രേമഭക്തിയോടെ ഭഗവാനെ സേവിക്കുക, ഇത്രേ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. ഇനി ഈ ഭഗവത്ഗീത പഠിച്ചാല് അതിൽ കൂടുതൽ ഒന്നും ഭഗവാനെ കുറിച്ച് ഇനി അറിയാനില്ല. എല്ലാം പരിപൂർണ ജ്ഞാനം അതിലുണ്ട്. നമ്മളത് ശരിയായിട്ട് മനസ്സിലാക്കുക, പ്രേമഭക്തിയോടെ ഭഗവാനെ സേവിക്കുക, ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. ഭാവിയിൽ അവതാര പുരുഷരെന്ന് നടിക്കുന്ന ചിലരുണ്ടാവാമെന്നതിനാൽ ഒരു മാനദണ്ഡമെന്ന നിലയിലും ഇത് ഉപയുക്തമാവാമെന്ന് അർജുനൻ ചിന്തിച്ചിരിക്കണം. അല്ലാതെ തന്റെ വിശ്വാസത്തെ സ്ഥിരീകരിക്കാൻ അദ്ദേഹത്തിന് ഈ ദർശനം ആവശ്യമായിരുന്നില്ല. അർജുനന് വിശ്വാസമുണ്ട് ഭഗവാന്റെ ആ സർവജ്ഞത്വം, എത്രയാണ് ഭഗവാന്റെ ആ സ്റ്റാറ്റസ്, ശ്രേഷ്ഠതമമായിട്ടുള്ള അവസ്ഥയൊക്കെ. പക്ഷെ ഭാവിയില് ഇനി ആൾദൈവങ്ങള് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും വരും, അല്ലെ? അവരോട് ചോദിക്കാം, നിങ്ങളൊന്ന് വിശ്വരൂപ ദർശനം ഒന്ന് കാണിക്കൂ എന്ന് പറയാം, അല്ലെ? ഭഗവാനെ കൊണ്ട് മാത്രമേ അതൊക്കെ സാധിക്കുള്ളൂ. കൃഷ്ണനാണ് താനെന്ന് അവകാശപ്പെടുന്നവർ ആ വാദത്തിന്റെ യാഥാർത്ഥ്യം തെളിയിക്കാൻ ജനസമക്ഷം വിശ്വരൂപ ദർശനം നൽകാൻ സന്നദ്ധരാവണം. 4-ാമത്തെ ശ്ലോകം. അത് കാണാനുള്ള അർഹതയുണ്ടോ എന്ന് ഭഗവാനാണ് തീരുമാനിക്കേണ്ടത്. അതാണ് ഇവിടെ 4-ാമത്തെ ശ്ലോകം. മന്യസേ യദി തച്ഛക്യം മയാ ദ്രഷ്ടുമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനമവ്യയം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ, അല്ലയോ സർവയോഗേശ്വര, ദയവായി ആ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണമേ. അപ്പൊ ഞാൻ അതിന് യോഗ്യനാണോ എന്ന് എനിക്ക് അറിയില്ല. അഥവാ എനിക്ക് യോഗ്യത ഉണ്ടെങ്കിൽ അങ്ങൊന്ന് കാണിച്ചു തരൂ എന്ന്. അപ്പൊ ഗുരുവിനോട് അപേക്ഷിക്കാനേ പാടുള്ളൂ, അല്ലെ? നമ്മൾ ഗുരുവിനോട് ആജ്ഞാപിക്കില്ല. ഒപ്പം നമുക്ക് അതിന് അർഹതയുണ്ടോ എന്ന് ഗുരു പരിശോധിക്കും. എന്നിട്ടേ അത് അർഹത ഉണ്ടെങ്കിലേ നമുക്കത് തരുള്ളൂ. അപ്പൊ എനിക്ക് അതിന് കഴിവുണ്ടെങ്കിൽ എനിക്കത് കാണിച്ചു തരൂ എന്ന് അർജുനൻ പറയാണ്, അല്ലെ? അപ്പൊ ഭഗവാനെ നമ്മൾ കാണണം, ദർശിക്കണം, ഭഗവാൻ നമ്മൾ പറയുന്നത് കേൾക്കണം, അതുപോലെ ചെയ്യണം എന്നല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു. അതുപോലെയാണ് നമ്മുടെ പ്രവൃത്തി, നമ്മുടെ കർമ്മം കൊണ്ട് ഭഗവാന് നമ്മളെ കാണണം. ആ പ്രവൃത്തികൾ ഭഗവാൻ മനസ്സിലാക്കിയിട്ട് നമ്മളെ അനുഗ്രഹിക്കണം. അതല്ലാതെ എനിക്ക് ഭഗവാനെ കിട്ടണം, ഭഗവാനിൽ നിന്ന് അത് കിട്ടണം, ഇത് കിട്ടണം, അതല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഭഗവാന് ഹിതകരമായ രീതിയിൽ നമ്മൾ കർമ്മം ചെയ്ത് കാണിക്കണം. അപ്പോഴാണ് ഭഗവാന് നമ്മളില് സന്തോഷം ഉണ്ടാവുക, നമ്മളെ അനുഗ്രഹിക്കുക. ശ്രീകൃഷ്ണ ഭഗവാനെ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ കാണാനോ കേൾക്കാനോ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ ആർക്കും സാധിക്കില്ല. ആദ്യം മുതൽക്കേ പ്രേമപൂർണമായ അതീന്ദ്രിയ സേവനം നിർവഹിച്ചു പോരുന്ന ഭക്തന് മാത്രം ഭഗവത് ദർശനം സിദ്ധിക്കും. നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിമിതങ്ങളാണെന്ന് പണ്ട് പറഞ്ഞു, അല്ലെ ആദ്യം? അപ്പൊ നമ്മളുടെ ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാനെ നന്നായി മനസ്സിലാക്കാന്, കാണാനോ കേൾക്കാനോ പോലും നമുക്ക് സാധിക്കില്ല എന്നാണ്. എന്താ പിന്നെ ചെയ്യേണ്ടത്? പ്രേമപൂർണമായിട്ടുള്ള അതീന്ദ്രിയ സേവനം, അതായത് ഭഗവാന് പ്രേമഭക്തിയോടെ ഭഗവാനെ സേവിച്ച് ഇരുന്നാൽ മാത്രമാണ് നമുക്ക്
ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭഗവാൻ അചിന്ത്യ പ്രഭാവശാലിയാണെന്നതിനെ യോഗേശ്വരൻ എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നു. അർജുനന്റെ അഭ്യർത്ഥന കേട്ടിട്ട് ഭഗവാൻ ഇവിടെ പറയാണ്. 5-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധസഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എൻ്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞപ്പോ ഭഗവാൻ പറയാണ്, ശരി ശരി, ഞാൻ നിനക്ക് കാണിച്ചു തരാം, നീ കണ്ടോളൂ എന്ന് പറയാണ്. വിരാട് രൂപം കാണിക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് ഒരു ഇൻട്രോ നൽകുന്നുണ്ട് അല്ലേ? നീ അത്ഭുത പരതന്ത്രനാവും, പിന്നെ നിന്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാനാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എണ്ണമറ്റ ബ്രഹ്മാണ്ടങ്ങളും നാനാവിധ രൂപങ്ങളിലും ആകൃതികളിലും വർണ്ണങ്ങളിലുമുള്ള ആ വിരാട് രൂപം നീ കണ്ടാലും എന്ന് പറഞ്ഞു. ഒരു ഭക്തന് സാധാരണയായി ഈ രൂപത്തിൽ ഭഗവാനെ ദർശിക്കണമെന്ന് വിശേഷാൽ താല്പര്യമുണ്ടാവാറില്ല. ഭഗവത് കരുണ മൂലം ഈ രൂപം കാണാനുള്ള കഴിവ് സിദ്ധിച്ചവർക്കൊഴികെ ആർക്കും ഈ രൂപം ദൃശ്യമാവില്ല താനും. താൻ കാണിക്കാൻ പോകുന്നതിൽ ഉണ്ടാവാൻ പോകുന്ന എന്തൊക്കെയാണ് എന്ന് പറയാണ് ഭഗവാൻ. 6-ാമത്തെ ശ്ലോകം. പശ്യാദിത്യാൻ വസൂൻ രുദ്രാൻ അശ്വിനൗ മരുതസ്തഥാ ബഹൂന്യദൃഷ്ടപൂർവാണി പശ്യാശ്ചര്യാണി ഭാരത. ഭാരതശ്രേഷ്ഠ, ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. ഇപ്പൊ കുറെ ആദിത്യന്മാര്, അഷ്ടവസുക്കള്, 11 രുദ്രന്മാര്, അശ്വിനി ദേവന്മാര്, 49 മരുത്തുക്കള്, ദേവതമാര്, മുമ്പ് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള അത്ഭുതമായിട്ടുള്ള രൂപങ്ങള്, പിന്നെ അതിന്റെ പ്രവർത്തനങ്ങള്, ഇതൊക്കെ നീ കണ്ടുകൊള്ളൂ എന്ന്. കൃഷ്ണന്റെ ആത്മസുഹൃത്തും തികച്ചും അഭിജ്ഞനുമാണെങ്കിലും അർജുനന് കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് പരിപൂർണമല്ല. ഭഗവാന്റെ നാനാരൂപങ്ങളെയും ആവിർഭാവങ്ങളെയും പൂർണ്ണമായി കേട്ടിട്ടോ അറിഞ്ഞിട്ടോ ഉള്ള മനുഷ്യരാരും ഇല്ല. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന തന്റെ വിശ്വരൂപത്തെ കാണാൻ ഒരുങ്ങിക്കൊള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. 7-ാമത്തെ ശ്ലോകം. ഇഹൈകസ്തം ജഗത്കൃഷ്ണം പശ്യാദ്യ സചരാചരം മമ ദേഹേ ഗുഡാകേശ യച്ഛാന്യദ്രഷ്ടുമിച്ഛസി. അല്ലയോ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നതെന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന എന്റെ ശരീരത്തിൽ നിനക്ക് എല്ലാം കാണാം എന്ന് ഭഗവാൻ പറയാണ്. ഹരേ കൃഷ്ണ. 7-ാമത്തെ ശ്ലോകം. കഴിഞ്ഞതോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതോ ഭാവിയിൽ സംഭവിക്കാവുന്നതോ എന്തും ദർശിക്കാനുള്ള കഴിവ് കൃഷ്ണൻ അർജുനന് നൽകാണ്. അർജുനൻ സാധാരണ മനുഷ്യനാണ്. സ്വയമേവ ഈ വിശ്വരൂപം കാണാനുള്ള പാകത വന്നിട്ടില്ല. അതിനാല് ദിവ്യ ചക്ഷുസ് തരാം എന്ന് പറയാണ്. 8-ാമത്തെ ശ്ലോകം. നതുമാം ശക്യസേ ദ്രഷ്ടും മനേനൈവ സ്വചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ എന്ന്. ഈ ദിവ്യ ചക്ഷുസ് കൊണ്ട് ഈശ്വര രൂപസ്ഥിതിയെ നീ ശരിയായി കണ്ടുകൊള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ അവതരിച്ച വേളയില് ബാലലീല കാണിച്ചു അല്ലെ. വായില് മണ്ണ് നോക്കാൻ വേണ്ടിയിട്ട് യശോദാമ്മ നിന്നപ്പോള് വിശ്വരൂപം കാട്ടുന്നുണ്ട്. അത്രയും ഉൾക്കൊള്ളാനുള്ള കഴിവ് ആ അമ്മയ്ക്കില്ല. അമ്മ ആകെ പരിഭ്രമിച്ചു എന്ന് കണ്ടപ്പോഴ് പെട്ടെന്ന് തന്നെ അതിനെ മറയ്ക്കുന്നുണ്ട് നമുക്കറിയാം. പിന്നെ അതുപോലെ ഈ ഭാഗവതര് ഭക്തര് പലരും ഭഗവാനെ നേരിൽ കണ്ടിട്ടുണ്ട് നമുക്കറിയാം. അതൊക്കെയും പക്ഷെ ഇപ്പൊ പൂന്താനം, മേൽപ്പത്തൂര്, കുറൂരമ്മ, വില്ലുമംഗലം
അങ്ങനെയുള്ള ഉത്തമ ഭക്തരെ, പരിശുദ്ധ ഭക്തരൊക്കെ ഭഗവാനെ നേരിൽ കണ്ടിട്ടുണ്ട്. ഇന്നും അല്ലേ പലരും കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ ദ്വിഭുജ രൂപത്തില്, ഇരു കൈകളുള്ള രൂപത്തിലാണ് അവരൊക്കെ കണ്ടിരിക്കുന്നത്. എന്നാ വിശ്വരൂപം അത്ര സാധാരണ അല്ല. ഒരു ശുദ്ധ ഭക്തൻ കൃഷ്ണനെ ദ്വിഭുജ രൂപത്തിലല്ലാതെ വേറൊരു രൂപത്തിലും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ മനസ്സിനെ മാറ്റുകയല്ല, വീക്ഷണം മാറ്റാനാണ് കൃഷ്ണൻ നിർദ്ദേശിച്ചത്. ഭഗവാൻ വിശ്വരൂപത്തെ കാണിച്ചു കൊടുത്തതിനെ കുറിച്ച് സഞ്ജയൻ പറയുന്നു. അങ്ങനെ ദിവ്യ ചക്ഷുസ് നൽകി ഭഗവാൻ ഇതാ വിശ്വരൂപം കാണിച്ചു കഴിഞ്ഞു. അപ്പൊ ആ സിറ്റുവേഷൻ വിവരിച്ചു കൊടുക്കുകയാണ് സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക്. 9ാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. ഭഗവാൻ ദാ വിശ്വരൂപം കാണിക്കണു അല്ലേ. തന്റെ സങ്കല്പത്തിനനുസരിച്ച് ഏത് രൂപം എടുക്കാനും കഴിവുള്ള ശ്രീകൃഷ്ണൻ പ്രപഞ്ചം മുഴുവൻ താൻ മാത്രമേ ഉള്ളൂ എന്ന് ആ രൂപത്തിലൂടെ കാട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോ എങ്ങനെയായിരുന്നു വിശ്വരൂപം എന്ന് സഞ്ജയൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 10ഉം 11ഉം ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. അനേക വക്രനയന അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാദ്യതായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവമനന്തം വിശ്വതോമുഖം. അപ്പൊ എന്താണ് കാണുന്നത്? ആ വിശ്വവ്യാപ്തമായിട്ടുള്ള രൂപം, അതിലെ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അവർണ്ണനീയം അല്ലേ, അചിന്ത്യനീയമായിട്ടുള്ള അനേകം എന്ന് കുറെ തവണ പറഞ്ഞിട്ടുണ്ട്. അർജുനൻ കണ്ട കൈകള്, കണ്ണുകള്, മുഖങ്ങള്, പാദങ്ങള്, ഇതിനൊന്നും എണ്ണയില്ല എന്നാണ്. പ്രപഞ്ചത്തിൽ എങ്ങുമായിട്ട് ഇങ്ങനെ ചെതറി കിടക്കുകയാണ് അതൊക്കെ. ഒരേ സമയം കാണാൻ അല്ലെ, ചിതറിക്കിടക്കുന്ന ആ ആവിഷ്കാരങ്ങള് കൃഷ്ണന്റെ കാരുണ്യത്താല് ഒരിടത്ത് ഇരുന്നുകൊണ്ട് തന്നെ ഒരേ സമയം അതൊക്കെ കാണാൻ അർജുനന് സാധിക്കുകയാണ്. കൃഷ്ണന്റെ മഹാപ്രഭാവമാണ് അതിന് കാരണം. സഞ്ജയനോ ധൃതരാഷ്ട്രരോ ആ സമയത്ത് രണാങ്കണത്തിൽ ഉണ്ടായിരുന്നില്ല. എങ്കിലും അവിടെ നടക്കുന്നത് വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് സഞ്ജയന് കാണാൻ സാധിക്കും. സഞ്ജയനും ദിവ്യചക്ഷുസുണ്ട്. ഊഹിക്കാവുന്ന ഒരു പ്രതിഭാസത്തോട് 1000 സൂര്യന്മാരുടെ ഒരുമിച്ചുള്ള ഉദയത്തോട് ഉപമിച്ചുകൊണ്ട് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുകയാണ്. എങ്ങനെയത് വിവരിച്ചു കൊടുക്കണ്ടേ ധൃതരാഷ്ട്രർക്ക് എന്ന് സഞ്ജയന് അറിയണില്ല അല്ലേ. അപ്പോഴാ പറയണേ 1000 സൂര്യന്മാര് ഒരുമിച്ച് ഉദിച്ചാലത്തെ പോലെ എന്നാണ്. അതാണ് അത് 12ാമത്തെ ശ്ലോക പറയണേ അല്ലേ. 1000 സൂര്യന്മാർ ഉദിച്ചുയർന്ന പോലുള്ള പ്രകാശത്തിനെ വർണ്ണിക്കണത് 12ാമത്തെ ശ്ലോകാണ്. ദിവി സൂര്യസഹസ്രസ്യ ഭവേദ്യുപദ്യുത്ഥിത യദി ഭാസദൃശീ സാ സ്യാദ് ഭാസസ്യ മഹാത്മനാ. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം എന്നാണ്. വിവരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു അർജുനൻ അവിടെ കണ്ട ആ ദൃശ്യം. ധൃതരാഷ്ട്ര രാജാവിന് അതിന്റെ മാനസിക ചിത്രീകരണം നൽകാൻ യത്നിക്കുകയാണ് സഞ്ജയൻ. സഞ്ജയനോ ധൃതരാഷ്ട്രനോ ആ സമയത്ത് രണാങ്കണത്തിലില്ല. എങ്കിലും അവിടെ നടക്കുന്നത് വ്യാസന്റെ അനുഗ്രഹത്താൽ സഞ്ജയന് കാണാം. ഊഹിക്കാവുന്ന പ്രതിഭാസത്തോട് 1000 സൂര്യന്മാരുടെ ഒരുമിച്ചുള്ള ഉദയത്തോട് ഉപമിച്ചുകൊണ്ട് അദ്ദേഹം അക്കാര്യം പറയാണ്. 14 ലോകങ്ങളിലായി വെവ്വേറെയായി മനസ്സിലാക്കിയ ലോകങ്ങള്, ഈ 14 ലോകമുണ്ട് നമുക്കറിയാം. അങ്ങനെ മനസ്സിലാക്കിയ ആ ലോകങ്ങള് ഒറ്റ സ്ഥലത്തായിട്ടാണ് ഇപ്പൊ അർജുനൻ കാണുന്നത്. അതാ ഇവിടെ പറയണേ 13ാമത്തെ ശ്ലോകം. തത്രൈകസ്തം ജഗത് കൃഷ്ണം
പ്രവിഭക്തമനേകഥാ അപശ്യദ്ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തഥാ. വിശ്വാത്മകമായിട്ടുള്ള ആ ഭഗവത് രൂപത്തിലെ അപരിമേയമായിട്ടുള്ള പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിക്കുകയാണ്. ഈ ഭഗവത് ശരീരത്തിലെ ഓരോ അവയവങ്ങളായിട്ട് ഇങ്ങനെ ഓരോ ലോകങ്ങളൊക്കെയാ കാണണത് അല്ലെ. 14 ലോകങ്ങളും കാണപ്പെട്ടു എന്നാണ്. അർജുനന് മാത്രമാണ് കൃഷ്ണൻ ദിവ്യ ദൃഷ്ടി നൽകിയത്. യുദ്ധരംഗത്തിൽ മറ്റുള്ളവരാരും കൃഷ്ണന്റെ വിശ്വരൂപം കാണുന്നില്ല. ഈ ദർശനം ഉളവാക്കിയ ആശ്ചര്യം അർജുനനെ രോമാഞ്ചകഞ്ചുകിതനാക്കി. അതാണ് 14ാമത്തെ ശ്ലോകം പറയുന്നത്. തദസ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാ ധനഞ്ജയ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ചു തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഈ ബന്ധം സൗഹൃദത്തിൻ്റെതല്ല, ആശ്ചര്യ ആദരങ്ങളുടേതാണ്. ശാസ്ത്രങ്ങളിൽ 12 വിധം മൗലിക ബന്ധങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. എല്ലാവിധ ബന്ധങ്ങളുടെയും സാഗരമാണ് കൃഷ്ണൻ. അഖില രസാമൃതമൂർത്തി എന്നാണ് ഭഗവാനെ പറയുക അല്ലേ. ഏകദേശ രൂപം ഭഗവാൻ ഉണ്ടായിരുന്നു ആദ്യം. നീ ഭയപ്പെട്ടു, നീ വിസ്മയിച്ചു പോകും എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാ ഇപ്പൊ അർജുനൻ അതിലൊക്കെ ഉപരിയായിട്ട് ആശ്ചര്യചകിതനായി നിൽക്കുകയാണ് അല്ലേ. ഇപ്പൊ അത്ഭുത പരതന്ത്രനായ അർജുനൻ ഭഗവാന് മുൻപിൽ ശിരസ് കുനിച്ച് കൈകൂപ്പിക്കൊണ്ട് പറയാണ്. 15ാമത്തെ ശ്ലോകം. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസ്തനസ്ഥം ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. ആരെയൊക്കെ കാണണത്? സകല ജീവജാലങ്ങളെയും സകല ദേവന്മാരെയും ഒക്കെ ആ ശരീരത്തിൽ ഇങ്ങനെ കാണുകയാണ്. പിന്നെ മാത്രല്ല ഈ താമരപ്പൂവിലിരിക്കുന്ന ബ്രഹ്മാവ്, ശിവൻ, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങള് എല്ലാം ആ ഭഗവാന്റെ ആ വിശ്വരൂപം ആയിട്ടുള്ള ആ ശരീരത്തില് കാണുകയാണ്. ഗർഭോദകശായി വിഷ്ണുവിന് മെത്തയായുള്ള ദിവ്യ സർപ്പത്തിന്റെ പേരാണ് വാസുകി. ഗർഭോദകശായി വിഷ്ണു മുതൽ പ്രപഞ്ച സർഗത്തിന്റെ മുകൾ നിലയിൽ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ ഇരിപ്പിടമായ കമലാകൃതിയിലുള്ള ഗ്രഹം വരെ അർജുനൻ അവിടെ കാണുന്നുണ്ട്. ഭഗവാനെ, അപ്പൊ ഭഗവാൻ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് ആശ്ചര്യത്തോടെ പറയാണ് അല്ലെ. അപ്പൊ ഭഗവാനെ, ഈ വിശ്വരൂപത്തിന്റെ തുടക്കം, മധ്യം, അന്ത്യം എനിക്ക് അതൊന്നും കാണാൻ സാധിക്കുന്നില്ലല്ലോ. എവിടെയും ഭഗവാനെ മാത്രമേ കാണാനുള്ളൂ. മുഴുവൻ ജീവജാലങ്ങളും അങ്ങയുടെ ശരീരത്തിലുണ്ട് എന്ന്. 16ാമത്തെ ശ്ലോകം. അനേക ബാഹൂദര വക്രനേത്രം പശ്യാമി ത്വാം സർവതോ അനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദിം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. എന്താ അല്ലേ. അപ്പൊ അത്ഭുത പരതന്ത്രനായിട്ട് നിക്കണ അർജുനനില് വീണ്ടും വീണ്ടും വ്യത്യസ്ത രൂപങ്ങൾ ഇങ്ങനെ വരികയാണ്. ഈ രക്ഷകനാണ് അങ്ങ് എന്നൊക്കെ അർജുനൻ ഇങ്ങനെ മനസ്സിലാക്കുകയാണ്. പരംപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അനന്തരൂപനാണ്. അദ്ദേഹത്തിലൂടെ സർവപ്രപഞ്ചങ്ങളും കാണാൻ സാധിക്കും. വിശ്വരൂപത്തില് മഹാവിഷ്ണുവിന്റെ പൂർണ്ണ രൂപം അർജുനൻ കാണുകയാണ്. 17ാമത്തെ ശ്ലോകം പറയുന്നു. കിരീടിനം ഗദിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമന്താത് ദീപ്താനലാർക്കദ്വിതിമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസുകൊണ്ട് ദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള
കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. എവിടെയും അങ്ങയെ മാത്രമേ കാണാനുള്ളൂ അല്ലേ, വേറെ ഒന്നും എനിക്ക് കാണുന്നില്ല കൃഷ്ണ എന്ന് പറയാ. അത്ഭുത പരതന്ത്രനായിട്ട് പറയാണ്. വിഭൂതി യോഗത്തിലൂടെ ഭഗവാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങള് ഇപ്പൊ ഇവിടെ അനുഭവവേദ്യമായി അർജുനന്. അതാണ് അല്ലെ, അനുഭവമാകുന്നതാണ് ഒരു ജ്ഞാനം. വിജ്ഞാനമായി മാറുന്നത് അങ്ങനെയാ അല്ലെ. പറഞ്ഞു കേട്ട അറിവ് പിന്നീട് അനുഭവവേദ്യമാവുമ്പോഴ് ആ ജ്ഞാനം വിജ്ഞാനമായി മാറി. 18ാമത്തെ ശ്ലോകം. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനവും അങ്ങു തന്നെ. അവ്യയനും പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്ന പുരുഷൻ അങ്ങ് തന്നെയാണ്, എനിക്ക് മനസ്സിലായി എന്ന് അർജുനൻ പറയാണ്. ഇനി ഇതിൽ കൂടുതൽ ഇനി ഒന്നും ഭഗവാനെ കുറിച്ച് അറിയാനില്ല അല്ലെ, എല്ലാം എനിക്ക് മനസ്സിലായി കൃഷ്ണ എന്ന് പറയാണ്. ഇനി 19ാമത്തെ ശ്ലോകം. ഭഗവാന്റെ ആദ്യവും അന്ത്യവും മധ്യവും ഒന്നും കാണുന്നില്ല എന്ന് മുൻപത്തെ ശ്ലോകത്തിലും പറഞ്ഞു. ഒന്നും കൂടെ പറയാണത്. അനാദിമധ്യാന്തമനന്തവീര്യം അനന്തബാഹും ശശിസൂര്യനേത്രം പശ്യാമി ത്വാം ദീപ്ത ഹുദാശവക്ത്രം സ്വതേജസാ വിശ്വമിതം തപന്തം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങയ്ക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നുണ്ട്. എന്തൊക്കെയാ അർജുനൻ കാണുന്നത് അല്ലേ? നാവ് പുറത്തേക്ക് ഇടുമ്പോൾ ഇങ്ങനെ അഗ്നിജ്വാലയാണ് വരുന്നത്. അങ്ങനെ എന്താ പറയാ, ദ്യാവാ പൃഥിവ്യോ എന്ന് പറഞ്ഞാൽ സ്വർഗ ഭൂലോകങ്ങൾക്കിടയിലുള്ള ആ ഒരു സ്പേസ്, ആകാശം, ലോകത്രയം എന്നീ വാക്കുകൾ ഇവിടെ ശ്രദ്ധേയങ്ങളാണ്. അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത്, മറ്റ് ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും കാണുകയുണ്ടായി എന്ന് ഇവിടെ പറയാണ്. അർജുനന്റെ വിശ്വരൂപ ദർശനം ഒരു സ്വപ്നമല്ല, അതൊക്കെ യാഥാർത്ഥ്യം തന്നെയായിരുന്നു. കർമ്മം ജന്മത്തിന് കാരണാവും, നമുക്കറിയാം അല്ലെ. ഈ ജന്മത്തിലെ അല്ലെങ്കിൽ കഴിഞ്ഞൊക്കെ ജന്മങ്ങളിലെ കർമ്മം കാരണമാണ് നമുക്ക് ഈ ജന്മം ഉണ്ടാവുന്നത്. ജന്മമോ കർമ്മത്തിന് കാരണാവും അല്ലെ. ഈ ജന്മം കിട്ടുമ്പോ നമ്മുടെ ശരീരം ഉപയോഗിച്ച് നമ്മൾ പല കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ കർമ്മം ജന്മത്തിന് കാരണാവണു, ജന്മം കർമ്മത്തിന് കാരണാവണു. അപ്പൊ ഭഗവാന് ആദിയും അന്തവും മധ്യവും ഒന്നുമില്ല. ഏതാണ് ആദ്യം പറയാനാവില്ല. അതുപോലെ ഇപ്പൊ ഭൂമിക്കും അന്തരീക്ഷത്തിനും ഇടയില് ഒരു ശൂന്യമായിട്ടുള്ള ഭാഗമുണ്ട്, ഒരു സ്പേസ്. ആകാശം എന്ന് ഇവിടെ പറയുമ്പോ അത് സ്പേസ് ആണ് ഉദ്ദേശിക്കണേ. അപ്പൊ എന്നാ ഇപ്പൊ ആ സ്പേസ്, ശൂന്യ സ്ഥലം പോലും, ആ ശൂന്യമായ ഭാഗം പോലും ഇപ്പൊ കാണുന്നില്ല. സർവത്ര ഭഗവാനാണ്. അതാണ് 20ാമത്തെ ശ്ലോകം പറയുന്നത്. ദ്യാവാ പൃഥിവ്യോരിതമന്തരം ഹി വ്യാപ്തം ത്വയൈകേന ദിശശ്ച സർവാ ദൃഷ്ട്വാദ്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവ്യഥിതം മഹാത്മൻ. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവദിഗ്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ, ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പൊ ആദ്യത്തെ രൂപത്തിൽ നിന്ന്, വിസ്മയാവഹം അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ നിന്നൊക്കെ രൂപം ഇങ്ങനെ മാറി മാറി വരികയാണ്. ഇപ്പൊ എന്താ ഉള്ളത്? ആശ്ചര്യമുണ്ട്, ആനന്ദമുണ്ട്, വിസ്മയുണ്ട്, ഒപ്പം ഭയവും ഉണ്ട് അർജുനന്. ഇപ്പൊ പ്രപഞ്ചത്തിന് മുഴുവൻ ആത്മാവായിരിക്കുന്ന ആ ഭഗവാൻ അല്ലെ, ചരാചരാത്മാവായിരിക്കുന്ന ആ ഭഗവാനെ കാണുകയാണ് അർജുനൻ. താൻ മാത്രമല്ല 3 ലോകങ്ങളിലുള്ളവരും ഈ രൂപം കണ്ട് ഭയക്കുന്നു എന്ന് അർജുനൻ 21ാമത്തെ ശ്ലോകം പറയാണ്. ആമീഹി ത്വാം സുരസംഘാ വിശന്തി കേചിത് ഭീതാ പ്രാഞ്ജലയോ ഗൃണന്തി സ്വസ്തിത്യുക്ത്വാ മഹർഷി സിദ്ധസംഘാ സ്തുവന്തി ത്വാം സ്തുതിഭിഃ പുഷ്കലാഭി.
ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ പ്രവേശിക്കുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. ഈ രൂപം കണ്ടിട്ട് ദേവലോകങ്ങളിലൊക്കെ നിന്നുകൊണ്ടിട്ട് അവരൊക്കെ ദേവന്മാരും മഹർഷിമാര് സിദ്ധര് അവരൊക്കെ അവരവരുടെ ലോകത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഈ അത്ഭുത രൂപം കണ്ടിട്ട് വൈദിക സൂക്തങ്ങളാലും മന്ത്രങ്ങളാലൊക്കെ ഭഗവാനെ ഇങ്ങനെ സ്തുതിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ താൻ മാത്ര മൂന്ന് ലോകങ്ങളിലുള്ളവരും ഇത് കണ്ടിട്ടുണ്ട് എന്നിവിടെ പറയാണ്. മഹർഷി സിദ്ധ സംഘങ്ങള് എല്ലാം ഭക്തി കൊണ്ട് വിറച്ച് കൈകൂപ്പി സ്തുതിക്കുകയാണ്. ഒരു വിസ്മയ ലോകത്തിൽ എത്തിച്ചേർന്ന പോലെയാണ് ഇപ്പൊ അർജുനനുള്ളത്. ദേവന്മാരുടെ ഗണങ്ങളെ പ്രത്യേകം എടുത്തു പറയുകയാണ് 22-ാമത്തെ ശ്ലോകം. രുദ്രാദിത്യ വസവോ യേ ച സാധ്യ വിശ്വേശിനോ മരുതശ്ചോഷ്മപാശ്ച ഗന്ധർവയക്ഷാസുരസിദ്ധ സംഘ വീക്ഷന്തേ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. ഇപ്പൊ പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും 11 രുദ്രന്മാരുണ്ട് അല്ലെ. പിന്നെ കൂടാതെ ആദിത്യന്മാർ 12 ആദിത്യന്മാരുണ്ട്. വസുക്കൾ 8 പേര്, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, അതുപോലെ സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. മറ്റു ലോകങ്ങളിലുള്ളവരൊക്കെ അങ്ങയെ ഇങ്ങനെ വിസ്മയത്തോടെ ഇങ്ങനെ അത്ഭുത പരതന്ത്രരായിട്ട് നോക്കിക്കാണാണ്. അപ്പൊ അങ്ങയുടെ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അങ്ങയെ നോക്കുകയാണ് അവരൊക്കെ. കാരണം എല്ലാവിടെയും അല്ലെ 14 ലോകങ്ങളും നിറഞ്ഞിട്ടാണ് അങ്ങയുടെ രൂപം. അപ്പൊ എന്താ ഉണ്ടാവണേ? അങ്ങയുടെ രൂപത്തിൽ ഇരുന്നു കൊണ്ട് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് അവര് അങ്ങയെ നോക്കുന്നത്. ആദ്യമൊക്കെ ഈ വിശ്വരൂപനിലെ ശാന്തഭാവമായിരുന്നു. പതുക്കെ പതുക്കെ അത് മാറി വരുന്നതായിട്ട് അർജുനൻ കാണുകയാണ്. 23-ാമത്തെ ശ്ലോകം. രൂപം മഹത്തെ ബഹുവക്ത്രനേത്രം മഹാബാഹോ ബഹുബാഹുരുപാദം ബഹൂദരം ബഹുദംഷ്ട്രാകരാളം ദൃഷ്ട്വാ ലോകാ പ്രവ്യഥിതാൻസ്തഥാഹം. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരദംഷ്ട്രങ്ങളുമുള്ള അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. കരാളം എന്നാണ് പറഞ്ഞേക്കണേ. ഭയാനകം ആയിട്ട് മാറുകയാണ് അങ്ങയുടെ ഈ രൂപം അല്ലെ. അധികം അനേകം മുഖം, കാല്, ഉദരങ്ങള്, ഭീകരദംഷ്ട്രങ്ങള് അല്ലെ. അതൊക്കെ കണ്ടിട്ട് അപ്പൊ അർജുനന്റെ സങ്കല്പത്തിനും അപ്പുറത്തേക്ക് മാറി വരികയാണ് ആ രൂപം. ആദ്യം അത്ഭുതമായിരുന്നു, പിന്നീട് അത് ഭയത്തിലേക്ക് മാറുന്നു എന്ന് തുറന്നു പറയാണ് അർജുനൻ. സമയം കഴിയും തോറും ഭയം കൂടുന്നു. ഈ ദർശനത്തെ മതിയാക്കി തന്നാൽ മതി എന്നുള്ള നിലയിലേക്ക് വന്നു അർജുനൻ. അപ്പോ ഒരു ഹൊറർ ഷോ ആയിട്ട് ഇത് മാറുകയാണ്. 24-ാമത്തെ ശ്ലോകം. നഭസ്പൃശം ദീപ്തമനേകവർണം വ്യാതാനനം ദീപ്തവിശാലനേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവ്യഥിതാന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമം ച വിഷ്ണു. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണവർണ്ണജാലങ്ങളോടുകൂടിയും പിളർന്ന വായോടുകൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോടുകൂടിയും കണ്ടിട്ട് എൻ്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എൻ്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. അപ്പൊ പറയാ, കണ്ടു നിൽക്കാൻ പറ്റണില്ല, എന്നോട് കരുണ കാണിക്കണം എന്നുള്ള നിലയിലേക്ക് അർജുനൻ വരികയാണ് അല്ലെ. ആകാശം മുട്ടുന്ന അങ്ങനെ അനേക വികിരണ വർണ്ണജാലങ്ങള്, പിളർന്ന വായ, തിളങ്ങുന്ന വലിയ കണ്ണുകള്, ഇതൊക്കെ കണ്ട് ഭയം കൊണ്ട് എൻ്റെ മനസ്സൊക്കെ അസ്വസ്ഥമായി കൃഷ്ണ. എനിക്ക് എൻ്റെ സ്ഥിരതയോ മനസ്സിന്റെ സന്തുലനമോ ഒന്നും ലഭിക്കുന്നില്ല ഇപ്പോഴ് എന്ന് പറയാണ്. അപ്പോ സ്വയം പരിഭാഗപ്പെടുമ്പോൾ എത്ര നേരം വേണമെങ്കിലും കാണാം അല്ലെ. എന്നാ അർജുനന് ഇപ്പൊ അത്ര പക്വത ആയിട്ടില്ല. ശരണാഗതിയിൽ എത്തുകയാണ് അർജുനൻ. ഭഗവാന്റെ കാൽക്കല് വീഴാൻ തുടങ്ങുകയാണ്. 25-ാമത്തെ ശ്ലോകം.
ദംഷ്ട്രാകരാളാനി ച തേ മുഖാനി ദൃഷ്ട്വൈവ കാലാനലസന്നിഭാനി ദിശോ ന ജാനേ ന ലഭേ ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന കരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു. എല്ലാ ദേവന്മാരും ഭഗവാനിൽ ശരണാഗതി അടയുന്നത് അർജുനൻ കാണുകയാണ്. ദിക്കുകൾ പോലും എനിക്ക് അറിയുന്നില്ല. ചുറ്റിലും അഗ്നി ജ്വലിപ്പിച്ച് അതിനകത്ത് നിൽക്കുന്ന പ്രതീതിയാണ് ഇപ്പൊ അർജുനന്. എന്നിൽ പ്രസാദിക്കൂ, ഈ ദർശനം അവസാനിപ്പിച്ചു തരൂ എന്നാണിപ്പോ അർജുനന്റെ ഭാവം. അർജുനനെ കൂടുതൽ വിസ്മയിപ്പിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങള് വരികയാണ്. 26ഉം 27ഉം ശ്ലോകങ്ങള്. അമീചത്വാം ധൃതരാഷ്ട്രസ്യ പുത്രാ സർവേ സഹൈവാവനിപാലസംഘൈ ഭീഷ്മോ ദ്രോണസൂതപുത്രസ്തഥാസൗ സഹാസ്മദീയൈരഭിയോധമുഖ്യൈ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ച ഭയാനകാനി കേചിദ്വിലഗ്നാ ദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗൈ. വിചിത്രമായ കാഴ്ച അർജുനൻ കാണുകയാണ്. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായുകളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. ഇപ്പൊ കൊടുങ്കാറ്റിനൊപ്പം പോകുന്ന പോലെയാണ്. എല്ലാവരും ആ വായിലേക്ക് ചെന്നിങ്ങനെ വീഴാണ്. തലകളൊക്കെ പൊടിയുന്നതായിട്ടാണ് കാണുന്നത് ദംഷ്ട്രകളുടെ ഇടയിൽ പെട്ടിട്ട്. ഇപ്പൊ എന്താണ് ഭഗവാൻ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഇപ്പൊ അർജുനനാണ് ഇവരെ വധിക്കാൻ പോകുന്നത് എന്നുള്ള ആ ചിന്ത മാറ്റൂ എന്ന് അർജുനനോട് കാണിച്ചു കൊടുക്കുകയാണ്. ഇവരെല്ലാം മുമ്പേ മരിച്ചു, നീ എന്റെ കയ്യിലെ ഒരു ആയുധം മാത്രാണ്, അവരെങ്ങനെയായാലും വധിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് ഭഗവാൻ ഒരു സൂചന കൊടുക്കുകയാണ്. അപ്പൊ ഇത് തന്നെയാണ് ഈ വിശ്വരൂപത്തില് ഭഗവാൻ കാണിച്ചത്. എല്ലാവരും കൊല്ലപ്പെടും അല്ലെ? അർജുന പക്ഷത്തിൽപ്പെട്ട ചില യോദ്ധാക്കളും ഭീഷ്മരും കർണരും പോലും അല്ലെ ആരാലും ജയിക്കപ്പെടാനാവാത്തവരാണ് ഭീഷ്മര്, കർണൻ, ദ്രോണരൊക്കെ. എല്ലാവരും തന്നെ മരിക്കും, കൊല്ലപ്പെടും എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു. കർമ്മയോഗം അല്ലെ, ക്ഷത്രിയ ധർമ്മം കൃത്യമായിട്ട് പാലിച്ച് ഒപ്പം ഭഗവാനിൽ മനസ്സ് വെച്ച് അങ്ങനെ വേണം അല്ലെ ആ വീരക്ഷത്രിയൻ പരമാത്മാവാകുന്ന വിശ്വരൂപനിലേക്ക് അല്ലെ ആ നദികളെ പോലെ ഇങ്ങനെ വരികയാണ് ക്ഷത്രിയന്മാര്. വീരസ്വർഗാണ് അവര് നേടുന്നത് അല്ലെ ഭഗവാനിലേക്ക് ഇങ്ങനെ ചേരുന്നത് കൊണ്ട്. അവര് എല്ലാ യോദ്ധാക്കളും കൗരവ സേനയും പാണ്ഡവരൊഴികെ എല്ലാവരും തന്നെ ആ വീരസ്വർഗം പ്രാപിക്കുകയാണ്, ഭഗവാനിലേക്ക് ചേരുകയാണ് അവിടെ നടക്കുന്നത്. ഭീമാകാരമായിട്ട് നിൽക്കുന്ന ആ വിശ്വരൂപന്റെ വായിലേക്ക് എല്ലാവരും ഞെരിഞ്ഞമരുന്നത് കാണുകയാണ്. പ്രതിപക്ഷത്തിലെ യോദ്ധാക്കളായ ഭീഷ്മ, ദ്രോണ, കർണാദികളും ധൃതരാഷ്ട്രപുത്രന്മാരും അർജുനനെ സഹായിക്കുന്ന സേനാധിപന്മാരുമെല്ലാം സംഹരിക്കപ്പെടുന്നതാണ് അദ്ദേഹം ഇവിടെ കാണുന്നത്. കുരുക്ഷേത്രത്തിൽ ഒത്തുചേർന്നവരിൽ ബഹുഭൂരിപക്ഷത്തിന്റെയും നാശവും അർജുനന്റെ വിജയവും ഇതിനാൽ സൂചിപ്പിക്കപ്പെട്ടു. ആരാലും ജയിക്കപ്പെടാനാവാത്ത ഭീഷ്മരും കർണനും പോലും ഈ യുദ്ധത്തിൽ മരിക്കും. അവർ മാത്രമല്ല, അർജുന പക്ഷത്തിൽപ്പെട്ട ചില യോദ്ധാക്കളും കൊല്ലപ്പെടും. അപ്പോ വിശ്വരൂപന്റെ വായിലേക്ക് എല്ലാവരും എങ്ങനെയാണ് എന്നാണ് 28ാമത്തെ ശ്ലോകം. യഥാ നദീനാം ബഹവോംബുവേഗാ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമി നരലോകവീരാ വിശന്തി വക്ത്രാണ്യഭിവിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്കളിലേക്ക് കടക്കുന്നു. എന്താ അല്ലേ?
എല്ലാവരും ഭഗവാന്റെ ആ ദംഷ്ട്രകൾക്കിടയിൽ പെട്ടിട്ട് തലയൊക്കെ ചതഞ്ഞറിയുന്നുണ്ട്. ഈയാമ്പാറ്റകൾ ഇങ്ങനെ തീ കണ്ടിട്ട് ഓടി അടുക്കണ പോലെയാണ്, പറന്നടുക്കുന്ന പോലെയാണ് ഈ യോദ്ധാക്കളൊക്കെ ഇങ്ങനെ ആ വായ്കളിലേക്ക് ഇങ്ങനെ ചെന്ന് വീഴുന്നത്. ഇപ്പൊ പുണ്യം ചെയ്ത രാജാക്കന്മാര് ഈ വിശ്വരൂപന്റെ വായിലേക്ക് കടക്കുന്നു എന്ന് പറഞ്ഞു. ഇനി പുണ്യമില്ലാത്തവരുടെ കാര്യം പറയാണ് 29ാമത്തെ ശ്ലോകം. യഥാ പ്രദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമൃദ്ധവേഗ തഥൈവ നാശായ വിശന്തി ലോകാസ്തവാഭി വക്ത്രാണി സമൃദ്ധവേഗ. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. എന്താണ്? ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ കർമ്മങ്ങൾ അനുസരിച്ചുള്ള മരണാണ് ഓരോരുത്തർക്കും ലഭിക്കുക, അല്ലേ? അപ്പോ അധർമ്മം പ്രവർത്തിച്ചവർക്ക് ആ തരത്തിലുള്ള ഒരു മരണം തന്നെയായിരിക്കും കിട്ടുക, അല്ലെ? മനുഷ്യ ജന്മത്തിന്റെ മൂല്യം അറിയാത്തവരെ കുറിച്ചിട്ട് പറയാണ്, നരകങ്ങളിൽ ഈയാമ്പാറ്റകളെ പോലെ ആണെന്നാ പറയണത്. ഇവര് എല്ലാവരും വക്ത്രങ്ങളിൽ പോയി വീണ് നശിക്കുകയാണ്. നരകങ്ങളിൽ പതിച്ച് പിന്നെ നീച ജന്മങ്ങളിലേക്ക് പോവും അധർമ്മികള്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പൊ സമസ്ത പ്രപഞ്ചത്തെയും നക്കി തുടയ്ക്കുന്നതായിട്ട് ഇവിടെ കാണുകയാണ്. 30ാമത്തെ ശ്ലോകം പറയുന്നു. ലേലിഹ്യസേഗ്രസമാനസമന്താ ലോകാൻ സമഗ്രാൻ വദനൈർജ്വലദ്ഭി തേജോഭിരാപൂര്യ ജഗൽ സമഗ്രം ഭാസസ്തവോഗ്രാ പ്രദപന്തി വിഷ്ണു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായ്കളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. എല്ലാവരെയും ഇങ്ങനെ വിഴുങ്ങുന്നതായിട്ട് ഞാൻ കണ്ടു. ഉഗ്രപ്രഭാവത്തില് ആകെ ചുട്ടുപൊള്ളുന്നതായിട്ടാണ് അർജുനന് തോന്നുന്നത്. ഈ പ്രപഞ്ചത്തിനെ ആവരണം ചെയ്തുകൊണ്ട് അങ്ങയുടെ ആ തേജസ് ഉഗ്രമാണ്, ദഹിപ്പിക്കുന്നതാണ്. അങ്ങനെയുള്ള ആ കിരണങ്ങളോട് കൂടിയിട്ടാണ് ഇപ്പൊ അങ്ങയുടെ രൂപം കാണാൻ സാധിക്കുന്നത് എന്ന്. അപ്പൊ താൻ കണ്ടതിനെ സ്വയം പറഞ്ഞതിന് ശേഷം ആ രൂപത്തോട് തന്നെ ചോദിക്കുകയാണ് അർജുനൻ, അങ്ങ് ആരാണ് എന്ന് ചോദിക്കുകയാണ്. 31ാമത്തെ ശ്ലോകം. ആഖ്യാഹിമേ കോ ഭവാനുഗ്രരൂപോ നമോസ്തു തേ ദേവവര പ്രസീദ വിജ്ഞാതമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ദേവാധിദേവ ഉഗ്രത്തെ അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ഭഗവാന്റെ മഹത്വം എത്രയ്ക്കുണ്ടെന്ന് മനസ്സിലാക്കാൻ അർജുനന് ഇനിയും സാധിക്കുന്നില്ല. ഈ വിരാട് രൂപം, അല്ലെ? അത്ര ഒരു ആദ്യം വിചാരിച്ചത് ഒരു പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ അഡ്വഞ്ചറൊക്കെ ഒന്ന് കാണിച്ചു തരും എന്നാണ്. ഇപ്പോൾ ഇവിടെ അത് ഒരു ഹൊറർ ഷോ ആണ്. ഇത് നിർത്താൻ പറയാനാണ് ഇനിയിപ്പോ അർജുനന് തോന്നുന്നത്. എല്ലാവരെയും, എല്ലാ അഭക്തരെ പോലും ഭക്തിയിലേക്ക് ഉയർത്താൻ ഈ വിരാട് രൂപത്തിന് സാധിക്കും. അത്ര പവർഫുൾ ആണ്, അല്ലേ? ദേവശ്രേഷ്ഠ, പ്രപഞ്ചത്തിന് മുഴുവൻ ആരംഭസ്ഥനായിരിക്കുന്ന അങ്ങയെ വ്യക്തമായിട്ട് അറിയാൻ ഇപ്പോഴത്തെ ഈ രൂപമാറ്റം കൊണ്ട്, അല്ലെ, എന്താണ് അങ്ങ് ഉദ്ദേശിച്ചത്? എനിക്ക് അങ്ങ് തന്നെ പറഞ്ഞു തരൂ, എന്താണ് ഇതിന്റെ സൂചന എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ അർജുനന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് 32ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഹൃദേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേ അവസ്ഥിതാ പ്രത്യനീകേഷു യോധ. പരമ ദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളെ ഏവരും കൊല്ലപ്പെടും. എന്താ പറയണേ ഭഗവാൻ? ഈ സമസ്ത ലോകങ്ങളെ സംഹരിക്കാനുള്ള കാലമാണ് ഞാൻ എന്ന്. ഈ കാണുന്ന ജനങ്ങളെ ഒക്കെ നശിപ്പിക്കാനാണ് ഞാനിപ്പോ ഇവിടെ സന്നിഹിതനായത്. ഈ പാണ്ഡവരൊഴികെ എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടും എന്നാണ്. ആരൊക്കെ സംഹരിക്കപ്പെടണമെന്ന് മുമ്പേ തന്നെ ഭഗവാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
എല്ലാം ഭഗവാന്റെ പ്ലാൻ അനുസരിച്ചാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? ഇപ്പോ മരണത്തെ നീട്ടിക്കൊണ്ടു പോവാൻ ഏവരും ആഗ്രഹിക്കും. പക്ഷെ നമ്മൾ ജനിക്കുമ്പോ തന്നെ മരണമൊക്കെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ടാവും. കാലസ്വരൂപനായിരിക്കുന്ന തന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇവിടെ സംഹാരം നടക്കുന്നത് എന്ന് ഭഗവാൻ സൂചിപ്പിക്കുകയാണ്. നീ വെറും ഒരു നിമിത്തമാണ്, ഇവരെയെല്ലാം ഞാൻ വധിച്ചു കഴിഞ്ഞു എന്ന് അർജുനനോട് സൂചിപ്പിക്കുകയാണ്. പാണ്ഡവരൊഴികെ മറ്റു പോരാളികളെല്ലാം വധിക്കപ്പെടും. അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം പൊരുതിയില്ലെങ്കിലും ശരി, അവരൊക്കെ മരിക്കുക തന്നെ ചെയ്യുമെന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിലാവും ആ മരണം എന്നേ ഉള്ളൂ. സംഹാരപരമാണ് കാലം. സകല പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതമനുസരിച്ച് മറഞ്ഞു പോകണമെന്നത്രേ പ്രകൃതി നിയമം. ഞാൻ ഇവരെ കൊല്ലാൻ പോകുന്നു എന്ന മിഥ്യാധാരണ മാറ്റൂ. ഞാൻ നിന്നെ ഒരു ആയുധമാക്കിയിരിക്കുന്നു, അതിനാൽ നിനക്ക് യശസ് ലഭിക്കട്ടെ എന്ന് പറയാണ്. ഞാൻ എല്ലാവരെയും കൊന്നു കഴിഞ്ഞു, പക്ഷെ അതിന്റെ ക്രെഡിറ്റ് ഒക്കെ നിനക്ക് ഇരിക്കട്ടെ. അർജുനൻ യുദ്ധത്തിൽ അവരെയൊക്കെ തോൽപ്പിച്ചു എന്ന് എല്ലാവരും അറിയണം. അതാണ് ഭഗവാന്റെ ആഗ്രഹം. ഭഗവാൻ ഒരു ക്രെഡിറ്റും വേണ്ട, എല്ലാ ക്രെഡിറ്റും ഭക്തന് കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്യണത്. 33-ാമത്തെ ശ്ലോകം. തസ്മാത്വമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷ രാജ്യം സമൃദ്ധം മയൈവേദേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാവുന്നതേയുള്ളൂ. സവ്യസാചിൻ, അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധനായ ആളാണ് സവ്യസാചി എന്ന് പറഞ്ഞാല്. പറയാണ്, നീ എഴുന്നേറ്റു, യുദ്ധത്തിന് റെഡി ആയിക്കോളൂ, ശത്രുക്കളെ ജയിച്ച് സമൃദ്ധമായ രാജ്യം ഭരിച്ചോളൂ. ഞാൻ അവരെയൊക്കെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ ഒരു നിമിത്തമായ മാത്രം മതി. ഞാൻ അവരെയൊക്കെ വധിച്ചു കഴിഞ്ഞു. ഭഗവാന്റെ ആജ്ഞ ശിരസാ വഹിക്കുന്നു എന്നുള്ള ചിന്തയില് യുദ്ധം ചെയ്താൽ മാത്രം മതി അർജുനൻ. അപ്പൊ ഇവരെയൊക്കെ വധിക്കാം, നീ അങ്ങനെ ജയിക്കുക തന്നെ ചെയ്യും. അനാവശ്യ ചിന്തകള്, അഹം മമ എന്നുള്ള ഞാനെന്ന അഹങ്കാരം കളയുക, എന്റെ കയ്യിലെ ഒരു ഉപകരണമാവുക, അത്രേ നീ ചെയ്യേണ്ടതുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പോ കൃഷ്ണാവബോധം തികഞ്ഞ് ഭഗവത് സേവന നിരതനാകുന്ന ആളാണ് പൂർണ്ണ മനുഷ്യൻ. അർജുനൻ യുദ്ധത്തിനെതിരായിരുന്നു, പക്ഷെ ഭഗവാന്റെ ഹിതമനുസരിച്ച് അദ്ദേഹത്തിന് ഇപ്പൊ പൊരുതേണ്ടതായി തന്നെ വരും. അങ്ങനെ ആ ഭഗവാന്റെ ഹിതത്തിനായിട്ട് ചെയ്യുമ്പോൾ അത് ഭഗവത് സേവനമാണ് അല്ലേ? അപ്പോ അതില് പാപങ്ങളൊന്നും സംഭവിക്കുന്നില്ല. എല്ലാം ഭഗവാന്റെ മുൻകൂട്ടിയുള്ള പരിപാടിയാണ് അല്ലെ, പ്ലാനിങ് ആണ്. അല്ലാതെ നമ്മളല്ല ഒന്നും ചെയ്യുന്നത്, എല്ലാം ഭഗവാനാണ് ചെയ്യുന്നത്. സവ്യസാചി, അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധൻ അർജുനൻ. നിമിത്തം മാത്രം, ഉപകരണം മാത്രമാവുക. ബദ്ധരായ ജീവാത്മാക്കൾക്ക് സ്വധാമമായ ഭഗവത് പദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കുകയാണ് ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ഉദ്ദേശം. ഭഗവാന്റെ പരിപാടി എന്തെന്ന് മനസ്സിലാക്കി കൃഷ്ണാവബോധം പുലർത്തി പോരുന്നവനത്രേ ഏറ്റവും ബുദ്ധിമാൻ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.